ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ അദ്വൈത ഗതാഗത ഗൗരി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗതാധര ശ്രീ ഗൗരിത്താന. ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗതാധര ഗൗര ഭക്ത. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത. ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീ വാസാദി ഗൗരഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ മാതാജി പ്രണാം. ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാം. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ നിഗമകൽപതരോർഗളിതം ഫലം ശുഖമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകി. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ, എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് ഇന്ന് 17ാമത്തെ അധ്യായത്തിന്റെ സ്കന്ധത്തിലെ 17ാമത്തെ അധ്യായത്തിന്റെ സമ്മറിയാണ് നമ്മൾ നോക്കാനുള്ളത് അല്ലെ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് 17ാമത്തെ അധ്യായം 17 കഴിക്കുള്ള ശിക്ഷയും പാരിതോഷികവും, അതാണ് അധ്യായത്തിന്റെ പേര്. അപ്പൊ 16ാമത്തെ അധ്യായത്തിന്റെ അവസാനം നമ്മൾ എന്താ പറഞ്ഞു നിർത്തിയിട്ടുണ്ടായിരുന്നത്? ഭൂമിദേവിയും ധർമ്മരാജനും സംഭാഷണത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന സമയത്ത് രാജർഷിയായ പരീക്ഷിത് മഹാരാജാവ് പൂർവ്വദിക്കിലേക്ക് ഒഴുകുന്ന ആ സരസ്വതി നദിയുടെ തീരത്തെത്തി എന്നാണ് നമ്മൾ പറഞ്ഞു നിർത്തിയിട്ടുണ്ടായിരുന്നത് അല്ലെ. 16ാമത്തെ അധ്യായത്തിൽ ഭൂമിദേവിയും അതുപോലെ തന്നെ ഭൂമിദേവിയും ധർമ്മരാജനും സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സംഭാഷണത്തിൽ ഏർപ്പെട്ടുകൊണ്ട്. അപ്പൊ ഭൂമിദേവിയെ ആരായിട്ടാണ് പ്രതിനിധീകരിച്ചിരിക്കുന്നത്? ഭൂമിദേവി പശുവായിട്ടും ധർമ്മരാജൻ കാളയായിട്ടും സംഭാഷണത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന സമയത്ത് രാജർഷിയായിട്ടുള്ള പരീക്ഷിത് മഹാരാജാവ് പൂർവ്വദിക്കിലേക്ക് ഒഴുകുന്ന സരസ്വതി നദിയുടെ തീരത്തെത്തി എന്നാണ് നമ്മൾ 16ാമത്തെ അധ്യായം അവസാനിപ്പിക്കുന്നത്. അപ്പൊ 17ാമത്തെ അധ്യായത്തില് തുടങ്ങുന്നത് ആ സ്ഥലത്തെത്തിയപ്പോ, ഒന്നാമത്തെ ശ്ലോകത്തില് സൂതഗോസ്വാമിയാണ് പറയുന്നത്. സൂതഗോസ്വാമി പറയാന് എന്താ പറയുന്നത്? ആ സ്ഥലത്തെത്തിയപ്പോ പരീക്ഷിത് മഹാരാജാവിന്റെ വേഷം, പരീക്ഷിത് മഹാരാജാവ് രാജാവിന്റെ വേഷം ധരിച്ച ഒരു താഴ്ന്ന, അതായത് കപട വേഷം ധരിച്ച ഒരു താഴ്ന്ന ജാതനായിട്ടുള്ള, താഴ്ന്ന കുലത്തില് ജനിച്ച ഒരു ശൂദ്രൻ ഒരു പശുവിനെയും ഒരു കാളയെയും ഉടമസ്ഥരില്ലാത്തതെന്ന പോലെയുള്ള ഒരു പശുവിനെയും കാളയെയും ഒരു വടി കൊണ്ട് തല്ലുന്നത് കണ്ടു. അവിടെ എത്തിയപ്പോ, ആ സ്ഥലത്ത് എത്തിയപ്പോ പരീക്ഷിത് മഹാരാജാവ് എന്താണ് കാണുന്നത്? രാജാവിന്റെ വേഷം ധരിച്ച ഒരു കപട വേഷം ധരിച്ച നീചകുല ജാതനായിട്ടുള്ള ഒരു ശൂദ്രൻ ഒരു പശുവിനെയും കാളയെയും, എങ്ങനെയാണ് പറയുന്നത്? ഉടമസ്ഥരില്ലാത്തവരെന്ന പോലെ, ഉടമസ്ഥരില്ലാത്ത പശുവിനെയും കാളയെയും തല്ലുന്ന പോലെ ഒരു വടി കൊണ്ട് തല്ലുന്നതാണ് ആര് കാണുന്നത്? പരീക്ഷിത് മഹാരാജാവ് കാണുന്നത്. ആ കാളയെ കുറിച്ച് പറയാണ്. ആ കാള എങ്ങനെയാണ് പറയുന്നത്? ആ കാള ഒരു വെളുത്ത താമരപ്പൂവിന്റെ പോലെ വെളുത്ത താമരപ്പൂവിനെ പോലെ വെളുത്തതായിരുന്നു ആ കാള.
തന്നെ തല്ലുന്ന ആ ശൂദ്രനെ കണ്ടിട്ടത് ഭയന്ന് ഒറ്റക്കാലിൽ നിന്ന് വിറയ്ക്കാനും മൂത്രം വിസർജിക്കാനും ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. മൂത്രവിസർജനം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ആ കാള പേടിച്ചിട്ട്. അതിനെ തല്ലിക്കൊണ്ടിരിക്കുകയായിരുന്നു ആ രാജാവിന്റെ വേഷം ധരിച്ച് ആ ശൂദ്രനായിട്ടുള്ള വ്യക്തി. കൂടെ അടുത്ത ശ്ലോകത്തില്, മൂന്നാമത്തെ ശ്ലോകത്തിൽ പറയാണ്, പശു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് പറയുന്നത്? ധർമാനുശാസനങ്ങൾ പകരുവാനായിട്ട് സാധ്യമായത് കൊണ്ട് തന്നെ പശു പ്രയോജനകരമാണെങ്കിലും, പക്ഷെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്താണ് പറയുന്നത്? കന്നുകൂട്ടി ഇല്ലാത്തവളാണ്. അപ്പൊ അതിന് പശുക്കിടാവ് ഇല്ലാത്തതായിട്ടാണ് ഈ പറയുന്നത്. ശരിക്കും പശു എന്ന് പറഞ്ഞാല് ധർമാനുശാസനങ്ങള് പകരാൻ സാധ്യമായതാണ്, പക്ഷെ പശു പ്രയോജനകരമായിട്ടുള്ളതാണ്. പക്ഷെ ഇവിടെ അതെന്താണ്? പശുക്കിടാവ് ഇല്ലാത്തതായിട്ടാണ് തീർന്നിരിക്കുന്നത്. ഒരു ശൂദ്രൻ അതിന്റെ കാലുകള് അടിക്കുകയാണ്, കാലുകളിൽ പിടിച്ചടിക്കുന്നു. അതിന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീരുണ്ടായിരുന്നു. മാത്രമല്ല അത് വളരെ ദുഃഖിതയും ദുർബലയുമായിരുന്നു എന്ന് മാത്രമല്ല, വയലിലെ കുറച്ച് ആ പുല്ല് കിട്ടാൻ വേണ്ടിയിട്ട് അത് കൊതിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. വയലിലെ പുല്ലിനായിട്ട് അത് വളരെയധികം ആഗ്രഹം പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടാണ് ആ പശുവിനെ കുറിച്ച് ഇവിടെ മൂന്നാമത്തെ ശ്ലോകത്തില് പറയുന്നത്. നാലാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞത് എന്താണ്? ആ പരീക്ഷിത്ത് മഹാരാജാവ് ഇത് കണ്ടിട്ട് പരീക്ഷിത്ത് മഹാരാജാവ് ചോദിക്കുകയാണ്. അപ്പൊ അദ്ദേഹത്തെ എങ്ങനെയാ പറയുന്നത്? അമ്പും വില്ലും ധരിച്ച് പൂർണ്ണ സജ്ജനായ പരീക്ഷിത്ത് മഹാരാജാവ് സ്വർണ്ണ ചിത്രപ്പണികളോട് കൂടിയ രഥത്തിലാണ്. രഥത്തിൽ ഇരുന്നു കൊണ്ട് ഇടിമുഴക്കം പോലെ ആ മുഴങ്ങുന്ന ആഴത്തിലുള്ള ശബ്ദത്തില് ശൂദ്രനോട് ചോദിക്കുന്നതാണ്. അപ്പോ അമ്പും വില്ലും ധരിച്ച സ്വർണ്ണ ചിത്രപ്പണികളോട് കൂടിയ രഥത്തിൽ ഇരുന്നു കൊണ്ടാണ് ചോദിക്കുകയാണ്. ഇടിമുഴക്കത്തിന് സമാനമായ ഗംഭീര ശബ്ദത്തിലാണ് ശൂദ്രനോട് ചോദിക്കുന്നത്. എന്താണ് ചോദിക്കുന്നത്? അഞ്ചാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, നീ ആരാണ്? നീ ബലവാനായിട്ട് കാണപ്പെടുന്നു, എന്നിട്ടും എന്റെ സംരക്ഷണത്തിൽ കഴിയുന്ന നിസ്സഹായരാവരെ വധിക്കാൻ നീ ധൈര്യപ്പെടുന്നു. രാജാവിനെ പോലെ നീ വസ്ത്രം ധരിച്ചെങ്കിലും നിന്റെ പ്രവൃത്തികള് ദ്വിജന്മാരായ ക്ഷത്രിയന്മാർക്ക് യോജിച്ചതായിട്ട് കാണുന്നില്ല എന്നാണ് ആര് പറയുന്നത്? രാജാവ് പറയുന്നത്. ചോദിക്കാണ്, നീ ആരാണ്? നീ ബലവാനായിട്ട് കാണപ്പെടുന്നു, എന്നിട്ടും നീ എന്താ ചെയ്യുന്നത്? എന്റെ സംരക്ഷണത്തിൽ കഴിയുന്ന നിസ്സഹായരായവരെ വധിക്കാനായിട്ട് നീ സാഹസം കാട്ടാണ്. പക്ഷെ നീ ഒരു രാജാവിനെ പോലെ വേഷം ധരിച്ചതായിട്ട് കാണുന്നെങ്കിലും നിന്റെ പ്രവൃത്തി കൊണ്ട് അത് ആർക്ക് യോജിച്ചതായിട്ട് തോന്നുന്നില്ല, ഒരു ക്ഷത്രിയന് യോജിച്ച പ്രവൃത്തിയായിട്ട് തോന്നുന്നില്ല എന്നാണ് ഇവിടെ പരീക്ഷിത്ത് മഹാരാജാവ് പറയുന്നത്. ആ കപടവേഷം ധരിച്ച് ആ വ്യക്തിയോട്, ശൂദ്രനായിട്ടുള്ള രാജാവിനോട് പറയുന്നത്. അപ്പോ എന്നിട്ട് ചോദിക്കുന്നത് എന്താണ്? നീ എങ്ങനെയാണ് ധൈര്യപ്പെടുത്ത? തെമ്മാടി എന്നാ വിളിക്കുന്നത് പരീക്ഷിത്ത് മഹാരാജാവ്. ഭഗവാൻ ശ്രീകൃഷ്ണനും അർജുനനും ആ ദൃഷ്ടിപഥത്തിൽ നിന്ന് അപ്രത്യക്ഷമായതിനാലാണോ നീ ഇത്തരത്തിലുള്ള നിരപരാധികളെയും നിഷ്കളങ്കരുമായിട്ടുള്ള ഈ പശുവിനെ പ്രഹരിക്കാനുള്ള ഈ സാഹസം കാട്ടിയത് എന്നാണ് പരീക്ഷിത്ത് മഹാരാജാവ് ചോദിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നീ എന്താണ്? വധശിക്ഷയ്ക്ക് അർഹനാണ്. കാരണം അപരാധിയായ നീ വധശിക്ഷയ്ക്ക് അർഹനാണ്. കാരണം നിരപരാധി ആയിട്ടുള്ള പശുവിനെയാണ് പ്രഹരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നീ അപരാധിയാണ്, നീ വധശിക്ഷയ്ക്ക് അർഹനാണെന്നാണ് ഇവിടെ ആര് പറയുന്നത്? പരീക്ഷിത്ത് മഹാരാജാവ് ആറാമത്തെ ശ്ലോകത്തില് പറയുന്നത്. ഏഴാമത്തെ ശ്ലോകത്തില് അതിനുശേഷം ഋഷഭത്തിനോട് ചോദിക്കുകയാണ്. കാരണം അത് നമ്മൾ പറഞ്ഞല്ലോ, വെളുത്ത താമരപ്പൂവിനെ പോലെ വെളുത്തതായിട്ടാണ് തോന്നുന്നെന്ന് പറഞ്ഞു, കാണപ്പെട്ടതെന്ന്. അപ്പൊ രാജാവ് ചോദിക്കാണ്, ആരാണെന്ന് ചോദിക്കാണ്. കാളയോട് ചോദിക്കാണ്, ആരാണ് അങ്ങ്? ആരാണ് എന്നാണ് ചോദിക്കുന്നത്. താങ്കൾ ആരാണ്? താമരപ്പൂവിനെ പോലെ വെളുത്ത ഒരു കാളയാണോ നീ ചോദിക്കാണ്. വെളുത്ത താമര പോലെ വെളുത്ത ഒരു കാളയാണോ നീ? അതോ ദേവനാണോ എന്ന് ചോദിക്കുന്നത്. ഏതെങ്കിലും ദേവനാണോ? പിന്നെന്താണ്? 3 കാലുകളും നഷ്ടപ്പെട്ട അങ്ങ് ഒറ്റ കാലിൽ മാത്രം ചലിക്കുകയാണ്, അല്ല ഏതെങ്കിലും ദേവനാണ്? അപ്പൊ എന്താ പറഞ്ഞത്? ഞങ്ങൾക്ക് മനസ്താപം ഉണ്ടാക്കാനായിട്ട് ഋഷഭ രൂപത്തിൽ വന്നിട്ടുള്ള ഏതെങ്കിലും ദേവൻ തന്നെയാണോ അങ്ങ് എന്നാണ് ചോദിക്കുന്നത്. കാരണം 3 പാദങ്ങൾ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ അത് ഒറ്റക്കാലിൽ മാത്രമാണ് ചലിക്കുന്നത്. അപ്പൊ ചോദിക്കാണ്, ഞങ്ങൾക്ക്, അതായത് പരീക്ഷിത് മഹാരാജാവ് ചോദിക്കാണ്, ഞങ്ങൾക്ക് മനസ്താപം ഉണ്ടാക്കാനായിട്ട് ഋഷഭ രൂപത്തിൽ വന്നിരിക്കുന്ന ഏതെങ്കിലും ദേവനാണോ അങ്ങ് എന്നാണ് പരീക്ഷിത് മഹാരാജാവ് ആ കാളയോട് ചോദിക്കുന്നത്. പിന്നെന്താ പറഞ്ഞത് ഇവിടെ അടുത്തത്? ഇതുവരെ ആ കാളയോട് പറയാണ്, കുരുവംശത്തിലെ രാജാക്കന്മാരുടെ കൈകളാൽ സംരക്ഷിതമായിട്ടുള്ള ഈ രാജ്യത്ത് ഇതുവരെ ആരും എങ്ങനെയാണ് കണ്ണുനീര് പൊഴിച്ചിട്ടില്ല. ആദ്യമായിട്ടാണ് ദുഃഖത്തിൻ്റെതായിട്ടുള്ള കണ്ണുനീര് ഇവിടെ കാണുന്നത്. ഇതുവരെ അങ്ങനെ ഒരു രാജാവിന്റെ അശ്രദ്ധ കൊണ്ട് ഭൂമിയിൽ ആരും തന്നെ അശ്രദ്ധയാൽ ആർക്കും കണ്ണുനീര് പൊഴിക്കേണ്ടതായിട്ട് ഇവിടെ വന്നിട്ടില്ല. ആദ്യമായിട്ടാണ് ഇവിടെ എന്ത് കാണുന്നത്?
കണ്ണുനീര് കാണുന്നത് ആദ്യമായിട്ടാണ് എന്നാണ് ആര് പറയുന്നത്? പരീക്ഷത്ത് മഹാരാജാവ് പറയുന്നത്. എന്നിട്ട് പറയാണ് അടുത്ത 9ാമത്തെ ശ്ലോകത്തില് സുരഭി പുത്ര എന്ന് വിളിക്കുന്നത്. അല്ലയോ സുരഭി പുത്ര, ഇനി വിലപിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇനി വിലപിക്കേണ്ട ആവശ്യമില്ല. ആ നീചകുലനായിട്ടുള്ള ആ ശൂദ്രനെ ഭയപ്പെടേണ്ട ആവശ്യമില്ല എന്നാണ് പറയുന്നത്. ഗോമാതാവ് അതേപോലെ തന്നെ കളയോടും പറയാണ്, പശുവിനോട് ഗോമാതാവിനോടും പറയാണ്, എല്ലാ അസൂയാലുക്കളെയും അടിച്ചമർത്തുന്നവനായിട്ടുള്ള ഭരണാധിപനായിട്ടുള്ള ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഇനി നീയും കരയേണ്ട ആവശ്യമില്ല എന്ന് പറയുന്നത്. അപ്പൊ പശുവിനോടും പറയാണ്, ഇനി നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾ കരയേണ്ട ആവശ്യമില്ല, ഇനി നിങ്ങൾക്കെല്ലാതും നല്ലത് തന്നെയാണ് സംഭവിക്കുന്നത്, എല്ലാ മംഗളങ്ങളും നിങ്ങൾക്ക് ഉണ്ടാകും. കാരണം എന്താ പറയണത്? എല്ലാ അസൂയാലുക്കളായിട്ടുള്ളവരെയും അടിച്ചമർത്തുന്നവനായിട്ട് ഭരണാധിപനായിട്ട് ഞാൻ ഉള്ളിടത്തോളം കാലം ഇനി നിങ്ങൾക്ക് പ്രയാസപ്പെടണ്ട എന്ന് പരീക്ഷിത്ത് മഹാരാജാവ് ആ കാളയോടും പശുവിനോടുമായിട്ട് പറയാണ്. 10-11 ശ്ലോകത്തിൽ പറയുന്നത് എന്താ പറയുന്നത്? അല്ലയോ സാധി, ഇവരോട് പറയാണ്, ഒരു രാജാവിന്റെ സൽപ്പേര് എങ്ങനെയാണ് പറയുന്നത്? രാജാവിന്റെ ഒരു സൽപ്പേരായാലും ആയുർദൈർഘ്യമായാലും നല്ലൊരു പുനർജന്മവും ആ രാജ്യത്തിലെ ദുഷ്ടന്മാരാൽ ഭയപ്പെടുത്തപ്പെടുമ്പോൾ നഷ്ടപ്പെട്ടു പോകുമെന്ന് പറഞ്ഞു. ആ രാജ്യത്തിലുള്ളവരെ ദുഷ്ടന്മാര് എന്താ പറയുക ഭയപ്പെടുത്തുമ്പോ അത് നഷ്ടപ്പെടും എന്നാണ് പറയുന്നത്. അപ്പോ നഷ്ടപ്പെടുന്നു. ദുഃഖിതരുടെ ദുരിതങ്ങൾ അകറ്റുക ആണ് ആരുടെ ജോലി? ഒരു രാജാവിന്റെ പരമമായിട്ടും പ്രധാനമായിട്ടുള്ള കർത്തവ്യം. അതുകൊണ്ട് മറ്റ് ജീവികളോട് വളരെ ക്രൂരമായിട്ട് പെരുമാറുന്ന അത്യന്തം ഹീനമായ ഈ ഇത്തരത്തിൽ ചെയ്യുന്നവരെ എന്ത് ചെയ്യുന്ന പറഞ്ഞത്? വധിക്കുമെന്നാണ് പറഞ്ഞത്. നീചനായ മനുഷ്യനെ വധിക്കുമെന്ന് പറയാണ് ഇവിടെ. അപ്പോ ശരിക്കും എന്താ പറഞ്ഞത്? ഇങ്ങനെ എല്ലാ ജീവജാലങ്ങളെയും ഭയപ്പെടുത്തുന്നവരായിട്ടുള്ള ഇങ്ങനത്തെ പ്രവർത്തികൾ ചെയ്യുന്നത് രാജാവിന്റെ സത്കൃതിയെയും അതുപോലെ തന്നെ ആയുസ്സിനെയും പുനർജന്മത്തിനെയൊക്കെ നല്ലൊരു പുനർജന്മത്തിനെയൊക്കെ ബാധിക്കുന്നതാണ്. അപ്പോ ഇവിടെ പറയാണ് അതിനൊക്കെ ദുഃഖിതരുടെ ദുരിതങ്ങൾ അകറ്റുകയാണ് ആരുടെ പ്രധാന ജോലി? രാജാവിന്റെ പ്രധാന കർത്തവ്യം. അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനെ മറ്റുള്ള ജീവികളോട് വളരെ ക്രൂരമായിട്ട് പെരുമാറുന്ന അത്രയും നീചനായിട്ടുള്ള ആ മനുഷ്യനെ ഞാൻ വധിക്കുമെന്നിവിടെ ആര് പറയാണ്? രാജാവ് പരീക്ഷിത്ത് മഹാരാജാവ് പറയാണ്. അപ്പൊ ഓരോരുത്തർക്കും നമ്മൾ അതിൽ പറയുന്നുണ്ട്, ഓരോ ജീവികൾക്കും ഓരോരുത്തർക്കും എന്താണ് അത് മറ്റുള്ളവരെ താണമൃഗങ്ങളെ കൊല്ലാൻ സാധിക്കുന്നത്. അതായത് സ്വന്തം നിലനിൽപ്പിനായിട്ട് ഓരോ മൃഗങ്ങൾക്കും താണമൃഗങ്ങളെ കൊല്ലാവുന്നതാണെന്ന് ഉപജീവന മാർഗത്തിന് വേണ്ടിയിട്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ മനുഷ്യന് ഈ നിയമങ്ങളൊന്നും ബാധകമല്ല എന്നും കൂടി നമ്മൾ അത് പറയുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് 12ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, എന്താ പറയുന്നത് ഇവിടെ? 12ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് പരീക്ഷിത്ത് മഹാരാജാവ് പറയാണ്, ഋഷഭത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറയാണ്, ആരാണ് നിന്റെ ഈ 3 പാദങ്ങളും? ഋഷഭത്തോട് ചോദിക്കാണ്, ഈ 3 പാദങ്ങൾ, ഈ 4 കാലുകളും മുറിച്ചു മാറ്റിയത് ആരാണെന്ന് ചോദിക്കാണ്. ആ പരമപുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ധർമ്മസംഹിതകൾ അനുസരിച്ച് ഭരണം നടത്തുന്ന രാജാക്കന്മാരുടെ രാജ്യത്ത് ആരും തന്നെ അങ്ങയെപ്പോലെ അസംതൃപ്തനായിട്ടില്ല. അപ്പൊ അങ്ങ് ഇത്രയും അസംതൃപ്തനായിരിക്കുകയാണെങ്കിൽ ആരാണ് അതിന് കാരണം? ആരാണ് ഈ 3 പാദങ്ങൾ മുറിച്ചു മാറ്റിയത് എന്നാണ് ഋഷഭത്തിനോട് പരീക്ഷിത്ത് മഹാരാജാവ് ചോദിക്കുന്നത്. അപ്പൊ എന്നിട്ട് ഋഷഭത്തിനോട് എന്താ പറയുന്നത്? 13ാമത്തെ ശ്ലോകത്തിൽ പറയാണ്, ഋഷഭത്തിനോട് പറയുന്നത്, ഹേ ഋഷഭമേ, കാളയോട് ചോദിക്കാണ്, നീ എങ്ങനെയാണ് പറയുന്നത്? അങ്ങ് നിരപരാധിയാണ്, തികഞ്ഞ സത്യസന്ധനാണ്, എല്ലാ മംഗളങ്ങളും അങ്ങേക്ക് നേരുന്നു എന്നാ പറയുന്നത്. എല്ലാ മംഗളങ്ങളും അങ്ങേക്ക് നേരുന്നു. പിന്നെ പൃഥപുത്രന്മാരുടെ പ്രശസ്തിക്ക് കളങ്കം വരുത്തി, അതായത് കുന്തി ദേവിയുടെ പുത്രന്മാരുടെ പ്രശസ്തിക്ക് കളങ്കം വരുത്തിയ ഈ അരുതാത്ത പ്രവൃത്തികൾ ചെയ്തത് ആരാണെന്ന് എന്നോട് പറഞ്ഞാലും, അപ്പൊ ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്തത് ആരാണ് എന്ന് എന്നോട് ദയവായിട്ട് പറഞ്ഞു തന്നാലും എന്നാണ് ചക്രവർത്തി പരീക്ഷിത്ത് മഹാരാജാവ് ആ ഋഷഭത്തിനോട് ആവശ്യപ്പെടുന്നത്. കാരണം ഇവിടെ അടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ട്, നിരപരാധികളായിട്ടുള്ള മൃഗങ്ങളെ ദ്രോഹിക്കുന്നവരാരായാലും ശരി, അവർ ഈ പ്രപഞ്ചത്തിൽ എവിടെ ആയിരുന്നാലും ശരി നിശ്ചയമായിട്ടും എന്നെ ഭയപ്പെടണം. കാരണം പരീക്ഷിത്ത് മഹാരാജാവിന്റെ ഭരണ സമയത്ത് എങ്ങനെയാണ് എല്ലാവർക്കും സംരക്ഷണം നൽകുന്നതാണ്. അപ്പൊ അദ്ദേഹം പറയാണ്, നിരപരാധികളായിട്ടുള്ള മൃഗങ്ങളെ ദ്രോഹിക്കുന്നത് മനുഷ്യർക്ക് മാത്രമല്ല, ആ പ്രജകൾ എന്ന് പറയുമ്പോൾ മനുഷ്യരും മൃഗങ്ങളും എല്ലാവരും വരും, എല്ലാവരെയും സംരക്ഷിക്കുന്നതാണ് ഒരു ഉത്തമ ഭരണാധികാരിയുടെ കടമ. അപ്പോ പരീക്ഷിത്ത് മഹാരാജാവ് പറയാണ്, നിരപരാധികളായിട്ടുള്ള മൃഗങ്ങളെ ദ്രോഹിക്കുന്നവരാരായാലും
ആയാലും അവർ ഈ പ്രപഞ്ചത്തിൽ എവിടെ ആയിരുന്നാലും അവർക്ക് എന്നെ ഭയപ്പെടേണ്ടതായിട്ട് വരും. സത്യനിഷ്ഠയില്ലാത്തത്, സത്യസന്ധത ഇല്ലാത്ത ദുഷ്ടന്മാരെ നിയന്ത്രിക്കുന്നതിലൂടെ നിരപരാധികളായവർക്കും നിഷ്കളങ്കരായവർക്കും നന്മ ചെയ്യുന്നു. അപ്പൊ ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ചെയ്യുന്നവരെ നിയന്ത്രിക്കുന്നതിലൂടെ നിരപരാധികളായവർക്കും നിഷ്കളങ്കരായവർക്കും എന്താണ് കിട്ടുന്നത്? നന്മ ചെയ്യുന്നതാണ്. അങ്ങനെ ചെയ്യുന്നവര് നന്മയാണ് ചെയ്യുന്നതെന്നും ഇവിടെ ഈ 14ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു തരാണ്. 15ാമത്തെ ശ്ലോകത്തിൽ എന്ന് പറഞ്ഞ കുറ്റമില്ലാത്തവരെ പീഡിപ്പിച്ചുകൊണ്ട് ഇത്തരത്തില് കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവരാരായാലും അവര് സ്വർഗവാസികളായാലും പോലും, സ്വർഗലോക നിവാസികൾ, അതായത് ദേവന്മാരാണെങ്കിൽ പോലും എന്താ പറയുന്നത്, അവരെയും ശിക്ഷിക്കുന്ന പറഞ്ഞത്. അത് ആരായാലും സ്വർഗവാസികളാണെങ്കിൽ പോലും ഞാൻ അവരെയും നേരിട്ട് നശിപ്പിക്കും, അവരെയും ശിക്ഷിക്കും എന്നാണ് ഇവിടെ പരീക്ഷിത് മഹാരാജാവ് പറയുന്നത്. അപ്പൊ ഇത്തരത്തില് ആരായാലും എന്ന് പറയാണ് ഇവിടെ എടുത്ത് പറയുന്നുണ്ട്. സ്വർഗലോക നിവാസികളാണെങ്കിൽ പോലും ഞാൻ അവരെയും നിശ്ചയമായും ശിക്ഷിക്കും. ഇങ്ങനെ നിരപരാധികളെയും നിഷ്കളങ്കരെയും ദ്രോഹിക്കുന്നവര് ആരായാലും എന്ന് പറയാണ്. അടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ട്, കാരണം ഒരു രാജാവിന്റെ കടമയാണ് എന്ത്? എല്ലാവരെയും സംരക്ഷിക്കുക എന്നുള്ളത്. അടിയന്തരാവസ്ഥ കാലത്തല്ലാതെ സാധാരണഗതിയിൽ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? ശാസ്ത്രങ്ങളൊന്നും ലംഘിക്കാനായിട്ട് പാടില്ല. അങ്ങനെ ശാസ്ത്രങ്ങളുടെ ലംഘനങ്ങള് ചെയ്തു കഴിഞ്ഞാൽ അവരെ ശിക്ഷിക്കേണ്ടതാണ്. നിയമവിധേയമായി നടക്കുന്നവരെ സംരക്ഷിക്കേണ്ടതും ആരുടെ കടമയാണ്? ഒരു രാജാവിന്റെ കടമയാണ്. അപ്പൊ അടിയന്തരാവസ്ഥ കാലത്തല്ലാതെ നമ്മൾ ധർമാനുശാസനങ്ങളൊന്നും തെറ്റിക്കാനായിട്ട് പാടില്ല. അപ്പൊ അങ്ങനെ തെറ്റിക്കുന്നവരെ ശിക്ഷിക്കുക എന്നുള്ളതും നിഷ്കളങ്കരായിട്ടുള്ളവരെ അല്ലെങ്കിൽ ധർമ്മത്തിന് വിധേയമായിട്ട് നടക്കുന്നവരെ സംരക്ഷിക്കുക എന്നുള്ളതും ആരുടെ കടമയാണ്? ഒരു രാജാവിന്റെ കർത്തവ്യമാണെന്ന് പറയാണ്. അപ്പൊ ഇത്രയൊക്കെ പറഞ്ഞപ്പോ ധർമ്മരാജാവ് എന്താ പറയുന്നത്? അടുത്ത ശ്ലോകത്തിൽ പറയാണ്, ധർമ്മരാജാവ് പറയാണ്, താങ്കൾ ഇപ്പൊ പറഞ്ഞ എല്ലാ വാക്കുകളും പാണ്ഡവ വംശത്തിലെ വ്യക്തികൾക്ക് യോജിച്ചത് തന്നെയാണ്. കാരണം പാണ്ഡവകുലത്തിലുള്ളതാണ് അല്ലെ. പാണ്ഡവകുലത്തിലുള്ളവർക്ക് യോജിച്ച കാര്യങ്ങളാണ് അങ്ങിപ്പോ ഇതുവരെ പറഞ്ഞതെല്ലാം തന്നെ. പാണ്ഡവരുടെ ഗുണഗണങ്ങളിൽ ആകൃഷ്ടനായി ഭഗവാൻ പോലും എന്താണ്, ഒരു ദൂതനെ പോലെ അദ്ദേഹം കർത്തവ്യങ്ങൾ നിർവഹിച്ചതായിട്ട് പറയാണ് ഇവിടെ. നമുക്കറിയാവുന്നതാണ് അല്ലെ. പാണ്ഡവരെ സഹായിക്കാനായിട്ട് ഭഗവാൻ തന്നെ ഉണ്ടായിരുന്നു പാണ്ഡവരുടെ കൂടെ. അപ്പൊ പരീക്ഷിത് മഹാരാജാവ് പറഞ്ഞ ഓരോ കാര്യങ്ങളും പാണ്ഡവ വംശത്തിലുള്ളവരെ സംബന്ധിച്ച് അവർക്ക് യോജിച്ച കാര്യങ്ങളാണ് ഇദ്ദേഹവും പാണ്ഡവരെ പോലെ തന്നെയാണ് ആരും സംസാരിക്കുന്നത്, പരീക്ഷിത് മഹാരാജാവും സംസാരിച്ചത്. അപ്പൊ അവരുടെ ഗുണങ്ങളിൽ പാണ്ഡവരുടെ ഗുണങ്ങളിൽ ആകൃഷ്ടനായിക്കൊണ്ടാണ് അവർക്ക് എല്ലാ വിധത്തിലും എല്ലായ്പ്പോഴും സംരക്ഷണം ആര് നൽകിയിരുന്നത്? ഭഗവാൻ നൽകിയിരുന്നത്. അപ്പൊ അത് ഇവിടെ എടുത്തു പറയാണ് ആര്? ധർമ്മരാജാവായിട്ടുള്ള ഋഷഭം പറയാണ്. എന്നിട്ട് പറയാണ്, അടുത്ത ശ്ലോകത്തിൽ പറയാണ്, അല്ലയോ നരോത്തമ, എന്താ പറയുന്നത് ഇവിടെ? ഞങ്ങളുടെ ദുരിതങ്ങൾക്ക് കാരണക്കാരനായിട്ടുള്ള അക്രമിയെ, ആ ദുഷ്ടനെ കണ്ടെത്തുക എന്നത് വളരെ പ്രയാസകരമായിട്ടുള്ള കാര്യമാണ്. കാരണം സൈദ്ധാന്തിക ദാർശനികന്മാരുടെ വ്യത്യസ്ത അഭിപ്രായങ്ങളാൽ ആശയക്കുഴപ്പത്തിലായി എന്ന് പറയുന്നവര് പറയുന്നപ്പോ പലതരത്തിലുള്ള ദാർശനികന്മാരുടെ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ കൊണ്ട് നമ്മൾ ആശയക്കുഴപ്പത്തിലാണ് എന്നാണ് ഇവിടെ ആര് പറഞ്ഞത്? ധർമ്മരാജാവ് പറയുന്നത്. അടുത്ത ശ്ലോകത്തിൽ എന്താ പറഞ്ഞ? 19ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, എല്ലാതരം ദ്വന്ദ്ങ്ങളെയും നിഷേധിക്കുന്ന ചില തത്വചിന്തകര് എങ്ങനെയാണ് പറഞ്ഞത്? ഒരാളുടെ വ്യക്തിപരമായ സന്തോഷത്തിനും ദുഃഖത്തിനും അയാൾ തന്നെയാണ് ഉത്തരവാദി എന്ന് പ്രഖ്യാപിക്കുന്നു. മറ്റു ചിലരാണെങ്കിലോ അമാനുഷിക ശക്തികളാണ് ഉത്തരവാദികൾ എന്ന് പറയുന്നു. വേറെ ചിലരോ പ്രവൃത്തിയാണ് ഉത്തരവാദി എന്ന് പറയുന്നു. ഭൗതികവാദികൾ എന്ന് പറയുന്നു പ്രകൃതിയാണ് ആത്യന്തിക കാരണമെന്ന് വാദിക്കുന്നു. അപ്പൊ ഓരോരുത്തരും ഓരോ രീതിയിലാണ് എന്ന് പറയുന്നത് ഒരുവന്റെ വ്യക്തിപരമായ സന്തോഷങ്ങൾക്കും സന്താപങ്ങൾക്കും കാരണം. ചിലര് പറയുന്നു സ്വയം അവൻ തന്നെയാണെന്ന് പറയുന്നു. ചിലര് പറയുന്നത് എന്താണ്? അമാനുഷിക ശക്തികളാണ് ഉത്തരവാദി എന്ന് പറയുന്നു. ചിലര് പറയുന്നു കർമ്മമാണെന്ന് പറയുന്നു. പിന്നെ ഭൗതിക പ്രകൃതിയാണെന്ന് ഭൗതികവാദികളും പറയുന്നു. ഓരോരുത്തരും ഓരോ രീതിയിലാണെന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ വ്യക്തിപരമായ സന്തോഷങ്ങൾക്കും സന്താപങ്ങൾക്കും കാരണമെന്ന് പറയുന്നു. അപ്പോ ഇവിടെ 20ാമത്തെ ശ്ലോകത്തിൽ പറയാണ്, പരീക്ഷിത് മഹാരാജാവിനോട് പറയാണ്, ഋഷഭം പറയാണ്, ഇവ അധപ്രതിവാദം കൊണ്ടോ
പിന്നെ അതുപോലെ തന്നെ ഭാവന കൊണ്ടോ വാക്കുകൾ കൊണ്ടോ ദുഃഖത്തിന്റെ കാരണം ആർക്കും കണ്ടെത്താനാവില്ലെന്ന് വിശ്വസിക്കുന്ന ചില ദാർശനികന്മാരുണ്ട്. അതിനാൽ രാജർഷിയോട് പറയാണ്, പരീക്ഷിത്ത് മഹാരാജാവിനോട് എന്താ പറയുക, സ്വന്തം ബുദ്ധി ഉപയോഗിച്ച് അങ്ങ് തന്നെ സ്വയം തീർച്ചപ്പെടുത്താനാണ് പറയുന്നത്. ആരാണ് ഈ ദുഃഖത്തിന് കാരണം വായിക്കിയത് ആരാണെന്നുള്ളത് അങ്ങ് തന്നെ സ്വയം തീർച്ചപ്പെടുത്തി തരുമെന്നാണ് ആര് പറയുന്നത്, ഇവിടെ തീർച്ചപ്പെടുത്തിക്കൊള്ളാനാണ് ഋഷഭം പരീക്ഷിത്ത് മഹാരാജാവിനോട് പറയുന്നത്. അപ്പൊ സൂതഗോസ്വാമി പറയാണ്, അപ്പൊ ഈ ധർമ്മദേവന്റെ ഈ സംഭാഷണം കേട്ട് സംതൃപ്തനായ പരീക്ഷിത്ത് മഹാരാജാവ് എന്താണ് പറഞ്ഞത്, പറയാണ്, പാശ്ചാത്താപമോ തെറ്റോ കൂടാതെ ഇപ്രകാരം പ്രതിവചിച്ചു. അപ്പൊ സൂതഗോസ്വാമി പറയാണ്, ബ്രാഹ്മണ ശ്രേഷ്ഠരെ ആരോടെ പറഞ്ഞു കൊടുക്കുന്നത്, ബ്രാഹ്മണ ശ്രേഷ്ഠരോട്, അവിടെ കൂടിയിരിക്കുന്ന നൈമിഷാരണ്യത്തിലെ ഋഷിമാരോട് പറഞ്ഞു കൊടുക്കാണ് സൂതഗോസ്വാമി. യമദേവന്റെ ധർമ്മരാജന്റെ സംഭാഷണം കേട്ട് സംതൃപ്തനായിട്ടുള്ള പരീക്ഷിത്ത് മഹാരാജാവ് പാശ്ചാത്താപമോ തെറ്റൊന്നും കൂടാതെ ഇപ്രകാരം പറഞ്ഞു. എന്താണ് പറയുന്നത് പരീക്ഷിത്ത് മഹാരാജാവ് പറയുന്നത്? രാജാവ് പറയാണ്, ഇപ്പൊ ഇത് ഇത്രയും കേട്ടപ്പോ രാജാവിന് എന്ത് മനസ്സിലായി? പരീക്ഷിത്ത് മഹാരാജാവിന്, കാളയുടെ രൂപത്തിലുള്ള താങ്കൾ ധർമ്മസത്യം ഗ്രഹിച്ചവനാണ്. അപരാധിയെ തിരിച്ചറിയുന്നവർക്കും അപരാധിക്കും വിധിവിഹിതമായ ഉദ്ദിഷ്ട സ്ഥാനം ഏതെന്ന് തത്വത്തിൽ അധിഷ്ഠിതമായി സംസാരിക്കുന്ന അങ്ങ് ധർമ്മ വ്യക്തിത്വമല്ലാതെ മറ്റാരും തന്നെ ഇല്ല. അപ്പൊ അങ്ങ് ആര് തന്നെയാണ്? ധർമ്മ വ്യക്തിത്വം, യമരാജനല്ലാതെ വേറെ ആരുമല്ല എന്നുള്ളത് ഇവിടെ ആരെടുത്ത് പറയാണ്? പരീക്ഷിത്ത് മഹാരാജാവ് എടുത്തു പറയാണ്. കാരണം അപരാധിയെ തിരിച്ചറിയുന്നവർക്കും അപരാധിക്കും വിധിവിഹിതമായ ഉദ്ദിഷ്ട സ്ഥാനം ഏതെന്ന തത്വത്തിൽ അധിഷ്ഠിതമായിട്ട് സംസാരിക്കുന്ന അങ്ങ് ആര് തന്നെയാണ്? ധർമ്മരാജാവ് തന്നെയാണെന്നാണ് ഇവിടെ ആര് പറയുന്നത്? എനിക്ക് മനസ്സിലായി എന്ന് പരീക്ഷിത്ത് മഹാരാജാവ് പറയാണ് ഇവിടെ. അപ്പൊ അങ്ങനെ അടുത്ത ശ്ലോകത്തിൽ പറയുന്നത് ഇപ്രകാരം, ഭഗവാന്റെ ശക്തികൾ അചിന്യമാണെന്ന് നിർണയിക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ മാനസികമായ ഊഹാപോഹങ്ങൾ അല്ലാതെ വാക്കുകൾ കൊണ്ടോ ആർക്കും അതിനെ അപഗ്രഥിക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ ഭഗവാന്റെ ശക്തികൾ അചിന്യമാണെന്ന് നിഗമനത്തിലെത്തുകയും മാനസികമായ ഊഹാപോഹങ്ങൾക്കോ വാക്കുകൾ കൊണ്ടോ ആർക്കും തന്നെ ഇതിനൊന്നും എന്ത് ചെയ്യാൻ സാധിക്കില്ല, അപഗ്രഥിക്കാനോ കണക്കാക്കാനോ സാധിക്കില്ല എന്നുള്ളതും ഇതവിടെ ഗ്രഹിക്കാണ്. അടുത്ത ശ്ലോകത്തില് 24-ാമത്തെ ശ്ലോകത്തില് പറയാണ്, സത്യയുഗത്തിന്റെ 4 കാലുകൾ. സത്യയുഗത്തിലെ 4 കാലുകൾ, അതായത് തപസ്, ശുചിത്വം, ദയ, സത്യസന്ധത എന്നീ 4 തത്വങ്ങളാൽ സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. സത്യയുഗത്തിലെ 4 പാദങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? തപസ്, ശുചിത്വം, ദയ, സത്യസന്ധത. ഈ 4 തത്വങ്ങളാൽ സ്ഥാപിക്കപ്പെട്ടിരുന്നതാണ് സത്യയുഗത്തില്. എന്നാൽ അഹങ്കാരം കൊണ്ടും സ്ത്രീകളോടുള്ള ആസക്തി കൊണ്ടും പിന്നെ അതുപോലെ തന്നെ ലഹരി എന്നീ അധർമ്മങ്ങൾ കാരണം 3 പാദങ്ങളും ഛേദിക്കപ്പെട്ടതായിട്ട് കാണപ്പെടണം. അപ്പൊ സത്യയുഗത്തില് ഈ 4 പാദങ്ങൾ ഉണ്ടായിരുന്നു, ധർമ്മത്തിന്റെ 4 തൂണുകൾ ഉണ്ടായിരുന്നു. ഏതൊക്കെയാണ് പറയുന്നത്? തപസ്, അതുപോലെ തന്നെ ശുചിത്വം, ദയ, സത്യസന്ധത. ഇത് 4 ഉണ്ടായിരുന്നു. പക്ഷെ പിന്നീട് എന്ത് സംഭവിച്ചു? സ്ത്രീകളോടുള്ള കാമം കൊണ്ടും അതുപോലെ തന്നെ ലഹരി കൊണ്ടും അഹങ്കാരം കൊണ്ടും 3 പാദങ്ങള് എന്ത് ചെയ്യാണ്? ഛേദിക്കപ്പെട്ടതായിട്ട് കാണപ്പെടാണ് ചെയ്യുന്നത്. പിന്നെ അടുത്ത ശ്ലോകത്തിൽ പറയാണ്, 25-ാമത്തെ ശ്ലോകത്തില്, സത്യസന്ധത എന്ന ഏക പാദത്തിൽ നിന്നുകൊണ്ടാണ് അങ്ങ് ഒരുവിധം മുടന്തി നടക്കുന്നത്. ഇപ്പോ കലിയുഗത്തില് ഇവിടെ എന്താ സംഭവിച്ചിരിക്കുന്നത്? സത്യസന്ധത എന്ന ഒറ്റ പാദത്തിലാണ് ഇവിടെ ആര് മുടന്തി നടക്കുന്നത്? മുടന്തി നടക്കുന്നത്. എന്നാൽ വഞ്ചനയാൽ തഴച്ചു വളർന്ന് ഈ കലിസത്വം ആ കാലിനെയും നശിപ്പിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ സത്യസന്ധതയെ നശിപ്പിക്കാനായിട്ട് ആര് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്? ആ കലിസത്വം നശിപ്പിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതാണെന്ന് പറയണം അവിടെ 25-ാമത്തെ ശ്ലോകത്തില്. 26-ാമത്തെ ശ്ലോകത്തില് പറയുന്നത്, പരമദിവ്യോത്തമ പുരുഷനെ കൊണ്ടും അതുപോലെ തന്നെ അതായത് ഭഗവാനെ കൊണ്ടും മറ്റുള്ളവരാലും ഭൂമിയുടെ ഭാരം നല്ലവണ്ണം ലഘൂകരിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഭഗവാൻ ഒരു അവതാരമായി പ്രത്യക്ഷപ്പെട്ട സമയത്ത് അദ്ദേഹത്തിന്റെ പാദമുദ്രകൾ കൊണ്ട് സർവമംഗളങ്ങളും എവിടെ സംഭവിപ്പിച്ചു? ഈ ഭൂമിയില്, ഈ ഭൂലോകത്ത് സംഭവിപ്പിച്ചതായിട്ടും പറയാനിവിടെ ഭഗവാൻ അവതരിച്ച സമയത്ത്. അതൊക്കെ അടുത്ത ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? പരീക്ഷിത്ത് മഹാരാജാവ് പറയാണ്, ആരെ കുറിച്ച്? പശുവിനെ കുറിച്ച് പറയാണ് അല്ലെ, ഭൂമിദേവിയെ കുറിച്ച് പറയണം. 1000 ശത്രുക്കളെ പരീക്ഷിത്ത് മഹാരാജാവിനെ എങ്ങനെ പറയണത്? 1000 ശത്രുക്കളെ ഒറ്റയ്ക്ക് നേരിടാൻ കഴിവുള്ള പരീക്ഷിത്ത് അങ്ങനെ ധർമ്മരാജാവിനെയും ഭൂമിദേവിയെയും സാന്ത്വനിപ്പിച്ചു. 2 പേരെയും, ഭൂമിദേവിയെയും അതുപോലെ തന്നെ പരീക്ഷിത്ത് മഹാരാജാവ് ധർമ്മരാജാവിനെ 2 പേരെയും സമാധാനിപ്പിച്ചു. പിന്നീട് കലിയെ വധിക്കാനായിട്ട് തന്റെ മൂർച്ചയേറിയ വാള് കയ്യിലെടുത്തു. അങ്ങനെ ഇവരെ സാന്ത്വനിപ്പിച്ചതിന് ശേഷം തന്റെ കയ്യിലെ വാള്, മൂർച്ചയേറിയിട്ടുള്ള
വാള് കയ്യിലെടുത്തു. അതിനിടയ്ക്ക് ഒരു ശ്ലോകം വിട്ടു ഇല്ല, 27ാമത്തെ ശ്ലോകം പറഞ്ഞില്ല അല്ലെ? പവിത്ര 27ാമത്തെ ശ്ലോകത്തില് ഭൂമിദേവിയെ കുറിച്ച് പറയാണ്. ഭൂമിദേവിയെ കുറിച്ച് എന്താ പറയുന്നത്? പരമദിവ്യോത്തമ പുരുഷനാൽ പവിത്രയായിട്ടുള്ള ഭൂമിദേവി എങ്ങനെ പറഞ്ഞത്? ഭഗവാനാൽ ഉപേക്ഷിക്കപ്പെട്ടിരിക്കുന്നത് കൊണ്ട് കണ്ണീരോടെ തന്റെ ഭാവിയെ കുറിച്ച് വിലപിക്കുകയാണ് ആരുടെ? ഭൂമിദേവി. കാരണം ഇപ്പൊ ഈ ഭൂമിയെ ഭരിക്കുന്നത് ആരാണ്? ഭരണാധികാരികളായിട്ട് വേഷമിടുന്ന താഴ്ന്ന കുലത്തിലുള്ളവരാണ്. അതുകൊണ്ട് ആ ശൂദ്രൻ വർഗത്തിൽപ്പെട്ടവര് അവളെ ഉപദ്രവിച്ച് ആനന്ദിക്കുകയും അവളെ ഭരിക്കുകയും ചെയ്യുന്നു. അപ്പൊ അതിനാൽ എന്ത് ചെയ്യാണ്? കണ്ണീരോടെ തന്റെ ഭാവിയെ കുറിച്ച് വിലപിക്കുകയാണ് ആര്? ഭൂമിദേവി. അടുത്ത ശ്ലോകത്തിലാണ് എന്ത് പറഞ്ഞത്? ഇവർ രണ്ടുപേരെ സ്വാന്തനിപ്പിച്ചുകൊണ്ട് 28ാമത്തെ ശ്ലോകത്തില് കലിസത്വത്തെ ഹനിക്കാനായിട്ട് തന്റെ വാള് കയ്യിലെടുത്തു എന്നാണ് ഇവിടെ 28ല് പറയുന്നത്. 29ാമത്തെ ശ്ലോകത്തിൽ പറയാണ് കലിസത്വത്തിന് മനസ്സിലായി രാജാവ് വധിക്കാൻ വരാണെന്നല്ലേ? രാജാവ് തന്നെ വധിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് മനസ്സിലായ ആ കലിസത്വം ഉടനെ തന്നെ രാജാവിന്റെ വസ്ത്രം ഉപേക്ഷിച്ച് ശിരസ് കുനിച്ച് രാജാവിന് പൂർണ്ണമായിട്ടും കീഴടങ്ങി. അപ്പൊ മനസ്സിലായി തന്നെ വധിക്കാനായിട്ട് പരീക്ഷിത്ത് മഹാരാജാവ് വരാണെന്ന് മനസ്സിലായപ്പോ ആ രാജാവിന്റെ വസ്ത്രം ഉപേക്ഷിച്ച്, കപടവേഷധാരിയായിരുന്നു രാജാവിന്റെ, കപടവേഷം ധരിച്ചതായിരുന്നു. ആ വേഷം ഉപേക്ഷിച്ച് തല കുനിച്ച് രാജാവിന് പൂർണ്ണമായിട്ടും ആര് കീഴടങ്ങാണ്? ആ കലിസത്വം കീഴടങ്ങുന്നതായിട്ടാണ് 29ല് പറയുന്നത്. 30ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് അഭയം പ്രാപിച്ചവരെ സ്വീകരിക്കാൻ തക്ക യോഗ്യതയുള്ളവനും അതുപോലെ തന്നെ മാപ്പ് നൽകാൻ അർഹതയുള്ളവനുമായ പരീക്ഷിത്ത് മഹാരാജാവ് ആ കീഴടങ്ങിയ ആ കലിസത്വത്തെ വധിക്കാതെ കരുണയോടെ പുഞ്ചിരിച്ചു. അപ്പൊ കലിസത്വം കീഴടങ്ങിയപ്പോ എന്താണ്? കരുണയുള്ളവനാണ് പരീക്ഷിത്ത് മഹാരാജാവ്. അഭയം പ്രാപിച്ചവരെ ഒരിക്കലും കൈവിടാത്തവനാണ്. അങ്ങനെ അവർക്ക് മാപ്പ് നൽകുന്നവരുമായിട്ടുള്ള ആ പരീക്ഷിത്ത് മഹാരാജാവ് എന്ത് ചെയ്തു? ഈ കീഴടങ്ങിയ കലിയെ വധിക്കാതെ കരുണയോടുകൂടി പുഞ്ചിരിച്ചു എന്ന് പറയണം. കാരണം അദ്ദേഹം എപ്പോഴും എങ്ങനെയാണ്? ശരണം പ്രാപിച്ചവരെ അല്ലെങ്കിൽ അത്രയും എങ്ങനെയുള്ളവരാണ്? അവരോട് കരുണയുള്ളവനാണെന്നാണ് ഇവിടെ പറയുന്നത്. 30ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് പാവങ്ങളോട് അല്ലെങ്കിൽ ശരണം പ്രാപിച്ചവരോട് വളരെയധികം കരുണയും ദയയുള്ളവനാണ് അത് പരീക്ഷിത്ത് മഹാരാജാവ്. അപ്പൊ അദ്ദേഹം ഈ കലിയെ വധിക്കാതെ പുഞ്ചിരിച്ചു എന്നാണ് 30ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. 31ാമത്തെ ശ്ലോകത്തിൽ രാജാവ് പറയാണ്, എങ്ങനെയാണ് പറഞ്ഞത്? ഞാൻ അർജുനന്റെ കീർത്തി പാരമ്പര്യമുള്ളവനാണ്. പരീക്ഷിത്ത് പറയാണ്, എന്താണ്? ഞാൻ അർജുനന്റെ കീർത്തി പാരമ്പര്യത്തിലുള്ളതാണ്. അതുകൊണ്ട് തന്നെ നീ കൈകൾ കൂപ്പി സ്വയം സമർപ്പിച്ചത് കൊണ്ട് നിന്റെ ജീവനെ കുറിച്ച് നീ ഇനി ഭയപ്പെടേണ്ട ആവശ്യമില്ല. കാരണം നിന്നെ ഞാൻ ഇനി വധിക്കുന്നില്ല. പക്ഷെ എന്റെ രാജ്യത്ത് തുടരാൻ നിനക്കിനി കഴിയില്ല എന്നാണ് ആര് പറയുന്നത്? പരീക്ഷിത്ത് രാജാവ് പറയുന്നത്. കാരണം നീ ആരാണ്? കാരണം നീ അധർമ്മ ബന്ധുവാണ്. നീ അധർമ്മ ബന്ധു ആയതുകൊണ്ട് തന്നെ നിനക്കിനി എന്റെ രാജ്യത്ത് തുടരാനായിട്ട് സാധിക്കില്ല. പക്ഷെ ഞാൻ അർജുനന്റെ കീർത്തി പാരമ്പര്യത്തിലുള്ളത് കൊണ്ട് നീ എനിക്ക് സ്വയം ശരണം പ്രാപിച്ചത് കൊണ്ട് നിന്നെ ഞാൻ ഇനി വധിക്കില്ല. നിന്റെ ജീവനെ കുറിച്ച് നീ ഭയപ്പെടേണ്ട. പക്ഷെ നിനക്ക് എന്ത് സാധിക്കില്ല? എന്റെ രാജ്യത്തിന് തുടരാനായിട്ട് സാധിക്കില്ല എന്നുള്ളത് പരീക്ഷിത്ത് മഹാരാജാവ് കലിയോട് പറയാണ്. അപ്പൊ അടുത്ത ശ്ലോകത്തില് 32ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ഈ കലിസത്വത്തെ രാജാവായിട്ട് വാഴാൻ അനുവദിച്ചാല് തീർച്ചയായിട്ടും അവിടെ എന്ത് സംഭവിക്കും? അത്യാഗ്രഹവും വഞ്ചന, ദൗർഭാഗ്യം, അസത്യഭാഷണം, കലഹം, കൊള്ള, കവർച്ച തുടങ്ങി ധർമ്മങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങളെല്ലാം പെരുകിക്കൊണ്ടിരിക്കും. അപ്പൊ അതുകൊണ്ട് എന്താണ് പറഞ്ഞത്? കാരണം കലിയെ അനുവദിക്കാത്ത എന്തുകൊണ്ടാണ് പറയണം. അപ്പൊ അതുകൊണ്ട് ഈ എന്ത് ചെയ്യണം എന്നാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്? അതുകൊണ്ട് അധർമ്മ ബന്ധുവായിട്ടുള്ള നീ എന്ത് ചെയ്യണം? ഈ എന്റെ രാജ്യം എങ്ങനെയാണ്? പരമപുരുഷന്റെ തൃപ്തിക്കായിട്ട് സത്യത്തിനും ധർമ്മതത്വങ്ങൾക്കും അനുസൃതമായിട്ട് ഋഷിശ്രേഷ്ഠരായിട്ടുള്ളവരെ യജ്ഞങ്ങൾ അനുഷ്ഠിക്കുന്ന ഈ സ്ഥലമാണ്. അവിടെ നിനക്ക് തുടരാനായിട്ട് അർഹതയില്ല എന്നാണ് പറയുന്നത്. അപ്പൊ പരീക്ഷിത്ത് മഹാരാജാവിന്റെ രാജ്യത്ത് എങ്ങനെയാണ്? ഭഗവാന്റെ സംതൃപ്തിക്ക് വേണ്ടിയിട്ട് സത്യസന്ധരായിട്ടുള്ളത് ധർമാനുശാസനങ്ങൾ പ്രകാരം ഋഷി ശ്രേഷ്ഠന്മാര് യജ്ഞങ്ങൾ അനുഷ്ഠിക്കുന്ന സ്ഥലമാണ്. അവിടെ നിനക്ക് വസിക്കാനായിട്ട് അർഹതയില്ല എന്നാണ് പരീക്ഷിത്ത് മഹാരാജാവ് കലിയോട് പറയുന്നത്. അപ്പോൾ അടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ട്, എല്ലാ യജ്ഞങ്ങളും സർവ്വയജ്ഞങ്ങളും എന്തിനു വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്? ഏതെങ്കിലും ഒരു പ്രത്യേക ദേവന് വേണ്ടി അനുഷ്ഠിക്കപ്പെടുന്നതാണെങ്കിൽ പോലും
പരമദിവ്യോത്തമ പുരുഷനെയാണ് അവിടെയും ആരാധിക്കുന്നത്. അപ്പൊ എല്ലാ യജ്ഞങ്ങളും ഏതെങ്കിലും ഒരു പ്രത്യേക ദേവന് വേണ്ടിയിട്ട് ചെയ്താലും അവിടെയും ആരാധിക്കപ്പെടുന്നത് ആര് തന്നെയാണ്? ഭഗവാൻ, പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെയാണ്. കാരണം ഭഗവാനാണ് എല്ലാവരുടെയും പരമാത്മാവെന്ന് ആ ശ്ലോകത്തിൽ എടുത്തു പറയുന്നുണ്ട്. കാരണം എന്താ പറയുന്നത്? അതിന് പറയുന്നത് വായുവിനെ പോലെ, വായു എങ്ങനെയാണ്? എല്ലാറ്റിന്റെയും അകത്തും പുറത്തും സ്ഥിതി ചെയ്യുന്നതാണ് വായു. അതേപോലെ തന്നെയാണ് അത് ഭഗവാനും. അതുകൊണ്ട് ആരാധിക്കുന്നവർക്ക് സർവ്വ ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്യുന്നത് ആര് മാത്രമാണ്? ഭഗവാൻ മാത്രമാണ്. മാത്രമാണ് എല്ലാവരുടെയും പരമാത്മാവ് വായുവിനെ പോലെ എല്ലാറ്റിന്റെയും അകത്തും പുറത്തും സ്ഥിതി ചെയ്യുന്നതും എല്ലാവർക്കും സർവ്വവിധ ഐശ്വര്യങ്ങളും ക്ഷേമവും എല്ലാം പ്രദാനം നൽകുന്നത് ആര് തന്നെയാണ്? ആ പരമദിവ്യ പുരുഷനായിട്ടുള്ള ഭഗവാൻ തന്നെയാണെന്ന് ഇവിടെ പറയുന്നു. അത് കഴിഞ്ഞ് അടുത്ത ശ്ലോകത്തിൽ സൂതഗോസ്വാമി പറയാണ്, പരീക്ഷിത് മഹാരാജാവിന്റെ ആജ്ഞ കേട്ടപ്പോ ഭയന്ന് ആ കലി തന്നെ വധിക്കാൻ വാളോങ്ങി നിൽക്കുന്ന ആ രാജാവിനോട് സംസാരിക്കുകയാണ്. എന്താണ് കലി പറയുന്നത്? 36ാമത്തെ ശ്ലോകത്തില് കലി പറയാണ്, രാജാവേ, അങ്ങ് പറയുന്നത് പോലെ ഞാൻ എവിടെയും എല്ലായിടത്തും ആരെ കാണുന്നത്? അങ്ങ് പറയുന്ന പോലെ ഞാൻ എനിക്ക് എവിടെ വേണമെങ്കിലും വസിക്കാമെങ്കിലും ഞാൻ വസിക്കുന്ന സ്ഥലങ്ങളിലൊക്കെയും ആരെ കാണുന്നത്? അമ്പും വില്ലും ധരിച്ചിട്ട് ഞാൻ അങ്ങയെയാണ് ദർശിക്കുന്നത്. എല്ലാവിടും ഞാൻ ആരെ മാത്രമേ കാണുന്നുള്ളൂ? താങ്കളെ മാത്രമേ കാണുന്നുള്ളൂ. എവിടെ നോക്കിയാലും എനിക്ക് താങ്കളെയാണ് കാണാൻ സാധിക്കുന്നതെന്നാണ് പരീക്ഷിത് മഹാരാജാവിനോട് കലിസത്വം പറയുന്നത്. അപ്പൊ അതുകൊണ്ട് അടുത്ത ശ്ലോകത്തില് 36ാമത്തെ ശ്ലോകത്തിൽ പറയാണ്, അതുകൊണ്ട് രാജാവേ, എനിക്ക് സ്ഥിരമായി താമസിക്കാൻ കഴിയുന്ന സ്ഥലം ദയവായിട്ട് പറഞ്ഞു തരാനായിട്ട്. അപ്പൊ എല്ലാവരും ഞാൻ അങ്ങയെ മാത്രമേ കാണുന്നുള്ളൂ. അപ്പൊ അതുകൊണ്ട് എനിക്ക് സ്ഥിരമായിട്ട് താമസിക്കാൻ പറ്റിയ സ്ഥലം അതെനിക്ക് പറഞ്ഞു തരാനായിട്ടാണ് ഇവിടെ പരീക്ഷിത് മഹാരാജാവിനോട് കലിസത്വം പറയുന്നത്. അപ്പൊ അടുത്ത ശ്ലോകത്തിൽ സൂതഗോസ്വാമി പറയുന്ന എന്താണ്? അങ്ങനെ കലിയുടെ പ്രകാരം അപേക്ഷ കൈക്കൊണ്ടുകൊണ്ട് ചെവി കൊണ്ട് പരീക്ഷിത് മഹാരാജാവ് എന്ത് ചെയ്തു? പരീക്ഷിത് മഹാരാജാവ് ചൂതാട്ടം, മദ്യപാനം, വ്യഭിചാരം, മൃഗക്കശാപ്പ് എന്നിവ നടക്കുന്ന സ്ഥലങ്ങളിൽ വസിക്കാനായിട്ട് കലിക്ക് അനുവാദം കൊടുത്തു. സൂതഗോസ്വാമി പറയാണ്, അപ്പൊ കലിയുടെ അഭ്യർത്ഥന പ്രകാരം എവിടേക്ക് കൊടുത്തത്? ചൂതാട്ടം, മദ്യപാനം, വേശ്യാവൃത്തി, പിന്നെ മൃഗഹത്യ, ഈ 4 സ്ഥലങ്ങളിൽ വസിക്കാനാണ് അനുവാദം കൊടുത്തത് പരീക്ഷിത് മഹാരാജാവ് കലിക്ക്. കലിസത്വത്തിന് അനുവാദം കൊടുത്തു. അതിനുശേഷം അടുത്ത ശ്ലോകത്തിൽ പറയാണ്, കലി എന്ത് പറഞ്ഞു? എനിക്ക് ഇത്രയും സ്ഥലം പോരാ എന്ന് പറഞ്ഞു. 39 പറയുന്നത്, എനിക്ക് വസിക്കാൻ ഇത്രയും സ്ഥലങ്ങൾ പോരാ എന്നും ഇനിയും കൂടുതൽ സ്ഥലം വേണം എന്നും പറഞ്ഞപ്പോ കലിയുടെ അഭ്യർത്ഥന മാനിച്ച് സ്വർണ്ണമുള്ളിടത്ത് കൂടി വസിച്ചോളാൻ എന്റെ അനുവാദം നൽകി? പരീക്ഷിത് മഹാരാജാവ് അനുവാദം നൽകി. കാരണം സ്വർണ്ണം ഉള്ളിടത്തെല്ലാം എന്തുണ്ടാവും? ഈ വഞ്ചന, മദ്യപാനം, കാമം, അത്യാർത്തി, അസൂയ, ശത്രുത, ഇതൊക്കെ എവിടെ ഉണ്ടാവും? സ്വർണ്ണമുള്ളിടത്തും ഉണ്ടാവും. അതുകൊണ്ട് അവിടെയും വസിച്ചു കൊള്ളാനായിട്ടുള്ള അനുവാദം ആര് കൊടുക്കാണ്? പരീക്ഷിത് മഹാരാജാവ് കലിക്ക് കൊടുക്കുന്നതായിട്ടാണ് 39ാമത്തെ ശ്ലോകത്തില് പറയുന്നത്. 40ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, അങ്ങനെ ഉത്തരയുടെ പുത്രനായിട്ടുള്ള പരീക്ഷിത് മഹാരാജാവ് ആരുടെ മകനാണ്? ഉത്തരയുടെ മകനാണ് അല്ലെ. അഭിമന്യുവിന്റെ ഉത്തരയുടെ മകനായിട്ടുള്ള പരീക്ഷത്തിന്റെ നിർദ്ദേശപ്രകാരം കലിസത്വത്തിന് 5 സ്ഥലങ്ങളിൽ അങ്ങനെ താമസിക്കാനായിട്ടുള്ള അനുവാദം കിട്ടി. 5 സ്ഥലങ്ങളാണ് അപ്പൊ കലിക്ക് താമസിക്കാൻ കൊടുത്തത്. ഏതൊക്കെയാണ്? ചൂതാട്ടം, മദ്യപാനം, പിന്നെന്താണ്? വേശ്യാവൃത്തി, മൃഗഹത്യ, പിന്നെ വന്നിട്ട് സ്വർണം. അങ്ങനെ 5 സ്ഥലങ്ങളിൽ താമസിക്കാനുള്ള അനുവാദം കൊടുത്തു. 40ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു. 41 പറയുന്നത്, കാരണം കൊണ്ട് തന്നെ, അതുകൊണ്ട് ഈ 5 സ്ഥലങ്ങളിലാണ് അനുവാദം കിട്ടിയത്. അതുകൊണ്ട് ഈ 5 സ്ഥലങ്ങളിൽ എങ്ങനെയുള്ളവരാണ്? ആയുരാരോഗ്യ സിദ്ധികളോടെ സുഖജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്നവര്, വിശേഷിച്ചും രാജാക്കന്മാര്, ജനനേതാക്കള്, സന്യാസിമാര്, ബ്രാഹ്മണര്, ഇവരാരും ഈ പറഞ്ഞ മുകളിലുള്ള ഇവരുമായിട്ട് സമ്പർക്കം പുലർത്താൻ പാടില്ല. കാരണം ഈ 5 സ്ഥലങ്ങള് ആണ് കലിക്ക് കൊടുത്തത്. അപ്പൊ ഈ സ്ഥലങ്ങളിൽ ആരും എന്ത് ചെയ്യരുത്? ഈ പറഞ്ഞവരാരും ഇവരായിട്ട് ഈ പറഞ്ഞ കാര്യങ്ങളായിട്ട് സമ്പർക്കം പുലർത്തരുതെന്നാണ് 41ാമത്തെ ശ്ലോകത്തില് പറഞ്ഞു തരുന്നത്. രാജാക്കന്മാര്, ജനനേതാക്കള്, സന്യാസിമാര്, ബ്രാഹ്മണര്, ഇവരാരും മുകളിൽ പറഞ്ഞവയായിട്ട് സമ്പർക്കം പുലർത്തരുത് എന്ന് പറയുന്നത്. അതിന് കാരണം പറഞ്ഞ എന്താണ്? ഇവരൊക്കെ ജനനേതാക്കളാണ്. അതുകൊണ്ട് തന്നെ ഇവര് മറ്റുള്ളവർക്ക് എന്ത് ചെയ്യേണ്ടവരാണ്? മറ്റുള്ളവർ അനുകരിക്കാൻ ശ്രമിക്കുന്നവരാണ് അല്ലെ, മറ്റുള്ളവർക്ക് വഴി കാട്ടേണ്ടവരാണ്. അതുകൊണ്ട് തന്നെ ഇവരാരും അവരുമായിട്ട് സമ്പർക്കം പുലർത്തരുത് എന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്, അതിനുശേഷം രാജാവ് യമധർമ്മ രാജാവിന്റെ
നഷ്ടപ്പെട്ട കാലുകളൊക്കെ പുനഃസ്ഥാപിച്ചു കൊടുത്ത് ഉത്സാഹഭരിതനായ പ്രവർത്തനങ്ങൾ കൊണ്ട് ഭൂമിയുടെ അവസ്ഥയെയും മെച്ചപ്പെടുത്തി കൊടുത്തു. അപ്പൊ അതിനുശേഷം ഈ നഷ്ടപ്പെട്ട 3 കാലുകളും ആര് ചെയ്തു കൊടുത്തു? പുനഃസ്ഥാപിച്ചു കൊടുത്തു. രാജാവ് പുനഃസ്ഥാപിച്ചു കൊടുത്തു അധർമ്മരാജാവിന്റെ. പിന്നെ ഭൂമിദേവിയും എന്ത് ചെയ്തു എന്ന് പറയുന്നത്, ഭൂമിദേവിക്കും ഉത്സാഹഭരിതമായ പ്രവർത്തനങ്ങൾ കൊണ്ട് ഭൂമിദേവിയുടെ അവസ്ഥയും മെച്ചപ്പെടുത്തി കൊടുത്തതായിട്ടാണ് 42-ാമത്തെ ശ്ലോകത്തില് പറയുന്നത്. 43, 44 ശ്ലോകത്തിൽ പറയുന്നത്, 43, 44 ശ്ലോകത്തിൽ പറയുന്നത് പിന്നെ യുധിഷ്ഠിര മഹാരാജാവിനെ കുറിച്ച് വനത്തിലേക്ക് വിരമിക്കാനായിട്ട് ആഗ്രഹിച്ച സമയത്ത് യുധിഷ്ഠിര മഹാരാജാവ് ആ ഹസ്തിനപുര രാജ്യം വിശ്വസിച്ചേൽപ്പിച്ചത് ആരെയാണ്? ആ ഭാഗ്യവാനായിട്ടുള്ള പരീക്ഷിത്ത് മഹാരാജാവിനെയാണ്. പരീക്ഷിത്ത് ചക്രവർത്തിയാണ് ആ കുരുവംശ രാജാക്കന്മാരുടെ കർമ്മങ്ങളാൽ മഹത്വപ്പെട്ടത് കൊണ്ട് തന്നെ ഇപ്പോൾ വലിയ വിജയത്തോടു കൂടി ആർക്ക് രാജ്യം ഭരിക്കാനായിട്ട് രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ഭരിക്കുന്നു എന്നാണ് പറയുന്നത്. പരീക്ഷിത്ത് മഹാരാജാവിന് രാജ്യം ഭരിക്കാനായിട്ട് സാധിച്ചു എന്നാണ് പറയുന്നത്. 45 ലാസ്റ്റ് ശ്ലോകത്തിൽ പറയുന്നത്, അഭിമന്യുവിന്റെ പുത്രനായിട്ടുള്ള പരീക്ഷിത്ത് മഹാരാജാവ് വളരെ അനുഭവ സമ്പന്നനായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ വിദഗ്ധമായ ഭരണ നിർവഹണത്തില് പിന്നെ അതുപോലെ തന്നെ രക്ഷാകർത്താവിന്റെയും സഹായത്താൽ ഇത്തരത്തിലുള്ള ഒരു യജ്ഞം അനുഷ്ഠിക്കാനായിട്ട് സാധിച്ചു എന്നാണ് പറയുന്നത്. അപ്പൊ അഭിമന്യുവിന്റെ പരീക്ഷിത്ത് മഹാരാജാവിന്റെ ഭരണ നിർവഹണം, അത്രയും വിദഗ്ധമായിട്ടുള്ള ഒരു ഭരണ നിർവഹണവും അതുപോലെ തന്നെ രക്ഷാകർത്തൃത്വം, രാജാവാണ് എല്ലാവരും സംരക്ഷിക്കുകയും ചെയ്യുന്നത് കൊണ്ട് ആ സഹായം കൊണ്ട് തന്നെ യജ്ഞം നടത്താനായിട്ട്, ഇത്തരത്തിലുള്ള ഒരു യജ്ഞം നടത്താനായിട്ട് സാധ്യമായി എന്നാണ് ഇവിടെ പറഞ്ഞിട്ടാണ് ഈ അധ്യായം അത് അവസാനിക്കുന്നത്. അങ്ങനെ ശ്രീമദ് ഭാഗവതം പ്രഥമ സ്കന്ധം 17-ാം അധ്യായത്തിന്റെ കലിക്കുള്ള ശിക്ഷയും പാരിതോഷികവും എന്ന ഭക്തി വേദാന്ത വ്യാഖ്യാനം ഇപ്രകാരം സമാപിക്കുന്നു. ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു. പഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവ ഭക്തവൃന്ദി की जय. शिल प्रभुपाद की जय. गुरुदेव की जय. निताय गौर परमानंदे. हरि हरि बोल. हरे कृष्णा. हरे कृष्णा.